ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു വാട്ടർഫാൾ കാണാനാണ് പോണത്. അപ്പോൾ ഒരു ഷട്ടിൽ ബസ്സുണ്ട് റോഡിൽ നിന്ന് ഈ വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. കുറച്ച് ദൂരം വരെ ആ ഷട്ടിൽ ബസ് വരുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മളിങ്ങനെ കാൽനടയായിട്ട് താഴേക്ക് ഇറങ്ങിയാണ് പോവേണ്ടത്. ഈ വാട്ടർഫാളിൻ്റെ പേരാണ് റംബോഡ വാട്ടർഫാൾ. ഇത് ശ്രീലങ്കയിലാണ് ഉള്ളത്. നല്ല മനോഹരമായ ഒരു വാട്ടർഫാളാണ്. ഈ വാട്ടർഫാളിന് എൻട്രി ഫീസ് എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർഫാളിനെ നേരെ വ്യൂ ചെയ്ത് ഇരിക്കുന്നൊരു ഹോട്ടലുണ്ട്. കുറച്ചൊരു വലിയൊരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബുഫേ ആയിട്ടോ അല്ലെങ്കിൽ ബുഫേ അല്ലാതെയോ ലഞ്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രി ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ വാട്ടർഫാളിൻ്റെ വ്യൂ കിട്ടി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു രീതിയിലാണ് ആ ഹോട്ടൽ പണിതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതാണ് ഓപ്റ്റ് ചെയ്തത്. പിന്നെ ഈ ഷട്ടിൽ ബസ്സും ഇവരുടെ വകയാണ്. നമുക്ക് കുത്തനെയുള്ള റോഡായിരുന്നു. ഈ മെയിൻ റോഡിൽ നിന്ന് ഈ താഴേക്ക് ആണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്. ഈ ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഇതുപോലെ താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി പോയിട്ടാണ് നമ്മൾ ഈ രംബോഡ വാട്ടർഫാളിൽ എത്തുന്നത്. അപ്പോൾ ഈ കുത്തനെയുള്ള ഇറക്കം ബസ് ഷട്ടിൽ ചെയ്യുന്നത് കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ നമുക്ക് വേണമെങ്കിൽ നടന്നു ഇറങ്ങാം. ഞാൻ കുറേ വെള്ളക്കാരൊക്കെ നടന്ന് കയറിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് കുറച്ച് ടയറിങ് ആയിരുന്നു. നമുക്ക് സമയവും കുറവായിരുന്നു. അത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ ബസ് എടുത്തു ആണ് താഴേക്ക് വന്നത്. പിന്നെ ബാക്കി ദൂരം എന്തായാലും നമുക്ക് നടന്നാലേ ഒക്കുള്ളൂ. അങ്ങനെ നമ്മൾ റംബോഡ വാട്ടർഫാളിൽ എത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞ ഹോട്ടലിൻ്റെ പേര് രംബോഡ ഫാൾസ് ഹോട്ടൽ എന്നാണ്. അതിനുശേഷം നമ്മളിവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒത്തിരി ഫോട്ടോസ് എടുത്തെന്ന് പറയാം. പിന്നെ നമ്മളിവിടെ നിന്ന് ലഞ്ച് കഴിച്ചു. ബുഫേ ലഞ്ച് നല്ലത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര തിരിച്ചു. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ബൈ.